ഓൾ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബ്രെഡ് കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്കാണ്. ഈ നോമ്പിനൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ 4 ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഓരോ ബ്രെഡ് ഞാൻ ഒരു 3ആയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇതേ രീതിയിൽ 3 പീസാക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ബ്രെഡെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റാം. ഇനി ഞാൻ ഒരു ബൗളിലേക്ക് ഇതേപോലെ ഒരു ചെറിയ കഷ്ണം സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതേപോലെ തന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. ഇപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 3 മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈ ഒരു മുട്ടയിലേക്ക് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഉണക്കമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മളിതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മുട്ടയുടെ ഒരു മിക്സ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ ഒരു മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ബ്രെഡ് വീതം എടുത്തതിന് ശേഷം ഈ ഒരു മുട്ടയുടെ ഒരു മിക്സിൽ മുക്കിയതിന് ശേഷം നമ്മൾ ബ്രെഡ് ക്രംസ് ഇല്ലേ, ഈ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. ഈ ബ്രെഡ് ക്രംസ് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. നിങ്ങൾക്ക് നല്ല അടിപൊളി ബ്രെഡ് ക്രംസിൻ്റെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതിൻ്റെ ലിങ്ക് കാണാത്തവരൊന്ന് ചെക്ക് ചെയ്യുക. ഇങ്ങനെ നമ്മൾ കോട്ട് ചെയ്തിട്ടുള്ള ഓരോ ബ്രെഡും വീണ്ടും ഒന്നും കൂടി മുട്ടയുടെ മിക്സിൽ മുക്കിയതിന് ശേഷം ഞാൻ വീണ്ടും ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുകയാണ്. അതായത് ഞാൻ ഡബിൾ കോട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴായിരിക്കും കുറച്ചും കൂടി ആ ഒരു നമ്മുടെ ഈ ഒരു സ്നാക്ക് കഴിക്കാനും അതേപോലെ കാണാനും ഭംഗി. 2 കോട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും. അപ്പോൾ ഞാനത് 2 കോട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ എല്ലാം തന്നെ അവിടെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിതാ ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമ്മുടെ ഈ ഒരു ബ്രെഡ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബ്രെഡ് എന്ന് പറയുന്നത് നമ്മുടെ ഓവർ ഫ്ലെയിം കൂട്ടി കൊടുത്താൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു മീഡിയം ലെവലിൽ ഒരു ലോ ഫ്ലെയിമിൽ വിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു ബ്രെഡ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ബ്രെഡൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
അപ്പോൾ ഇതാ നമ്മുടെ വളരെ അടിപൊളിയായിട്ടുള്ള പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ബ്രെഡ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.